അപ്പോൾ നമ്മൾ സിവിൽ വാർ ടു കോമിക്സിൻ്റെ ഇഷ്യൂ 8 അതായത് ഫൈനൽ ഇഷ്യൂ ആണെന്ന് നോക്കാൻ പോകുന്നത്. അതിന് മുമ്പുള്ള എപ്പിസോഡ്സ് ആരും കണ്ടിട്ടില്ലെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് ഒരാൾ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ പറയാണ്, എന്ത് തേങ്ങയത്, എപ്പോൾ നോക്കിയാലും ഇവിടെ ഈ ട്രാഫിക് ബ്ലോക്ക് തന്നെയാണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് ഹൾക്ക് ബസ്റ്ററിൻ്റെ ഒരു പീസ് വന്നിട്ട് പുള്ളിയുടെ കാറിൽ വന്ന് കാർ മൊത്തം തകരുകയാണ്. അങ്ങനെ പുള്ളി പേടിച്ച് അമ്മയെ ഭൂമി കുൽക്കെന്ന് പറഞ്ഞിട്ട് താഴെ ഇറങ്ങി പുറത്ത് നോക്കുമ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ മാർവൽ വേഴ്സസ് അയൺമാൻ അവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഫൈറ്റ് കാരണം ചുറ്റുമുള്ള എല്ലാവർക്കും എല്ലാത്തിനും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയാണ്. അങ്ങനെ ആ ഫൈറ്റ് തടയാൻ കഴിയാതെ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയും സ്പൈഡർമാനും താഴെ നന്ദം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോഴത്തെ നമ്മുടെ മറിയ ഹില്ല് ബാക്കിയുള്ള എല്ലാ അൾട്ടിമേറ്റ് മെമ്പേഴ്സിനോടും പറയാണ്, നിങ്ങൾ ഈ ഫൈറ്റിൽ ഇടപെടരുത്, ഞാൻ ഗവൺമെൻറ്റിന് ഓൾറെഡി ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇനി ഒരിക്കലും ഒരു സൂപ്പർ ഹീറോ ഫൈറ്റ് നടക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള പ്രശ്നവും അവർ തമ്മിൽ തന്നെ തീർത്തോളെന്ന് പറയാണ്. ഇതുതന്നെയാണ് ക്യാപ്റ്റൻ മാർവലിൻ്റെ ഓർഡർ എന്ന് പറയാണ്. അങ്ങനെ തന്നെ നമ്മളെ മറിയ ഹില്ല് ബ്ലൂ മാർവലിനോട് ചോദിക്കുകയാണ്, ലാസ്റ്റ് ടൈം ടോണി സ്റ്റാർക്ക് ക്യാപ്റ്റൻ മാർവലിനെ ഒരു ലേസർ വെച്ച് അടിച്ചില്ലേ, സോ അത് വെച്ചടിച്ചാൽ ഇനി അവൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബ്ലൂ മാർവൽ പറയാണ്, ആ സെയിം ലേസർ വെച്ചടിച്ചാൽ അവൾക്കൊന്നും പറ്റില്ല, കാരണം അതിനെങ്ങനെ ഓവർകം ചെയ്യണമെന്ന് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കാര്യം എന്തായാലും ടോണി സ്റ്റാർക്ക് തന്നെ അറിയായിരിക്കും, അതുകൊണ്ട് അവൻ ഇപ്രാവശ്യം എന്താ വെച്ചിരിക്കുന്നതെന്ന് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ മറിയ ഹില്ല് ഒരു ഏജൻറ്റിനെ വിളിച്ച് പറയാണ്, എന്നാൽ ശരി നിങ്ങൾ വേഗം ഇൻഹ്യൂമൻസിനെ കോൺടാക്ട് ചെയ്യുക, ആ ഉളസിസ് എന്ന് പറഞ്ഞ ചെക്കൻ എന്ത് ചെയ്യാമെന്ന് അന്വേഷിക്കുന്നു പറയാണ്. അപ്പോൾ ആ ഏജൻറ്റ് പറയാണ്, മാം ഞാൻ അത് പറയാൻ തന്നെ വന്ന് ഇൻഹ്യൂമൻസ് തന്നെ നിങ്ങളെ കോൾ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ മറിയഹിലും മെഡൂസും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ മെഡൂസ പറയാണ്, പെട്ടെന്ന് തന്നെ അയൺമാനും ക്യാപ്റ്റൻ മാർവലും തമ്മിലുള്ള ഈ ഫൈറ്റ് അവസാനിപ്പിക്കണം, അവർ തമ്മിലുള്ള ഈ ഫൈറ്റിൽ ആരും തന്നെ ജയിക്കാൻ പോകില്ല, പക്ഷേ ഈ ഫൈറ്റിൽ ഈ ലോകം തന്നെ നശിക്കുന്ന ഉള്ളസിന് ഒരു വിഷം വന്നിരിക്കുകയാണ്, സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഫൈറ്റ് അവസാനിപ്പിക്കണമെന്ന് മറിയഹിലിനോട് പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് മറിയഹില് പറയാണ്, ശരി, എന്നിട്ട് ഉളിസിസ് എവിടെയും ചോദിക്കാണ്. അപ്പോൾ തന്നെ മെഡൂസ ഉളിസിസിനെ വിളിച്ച്, ഉളിസിസ് വേഗം ഇങ്ങോട്ട് വാ, എന്നിട്ട് നീ എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവളോടും പറയാന്ന് പറയാണ്. പക്ഷേ വോളിസസ് ഇവർ പറയുന്നൊന്നും കേൾക്കാതെ വേറെ ഏതൊരു ഫ്യൂച്ചർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ പവേഴ്സൊക്കെ ഇപ്പോൾ ഒരുപാട് അധികം ആവാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മറിയ ഹില്ല് ചോദിക്കുകയാണ്, അവനെന്താ ഒന്നും മിണ്ടാത്തത്, അല്ല എന്താ അവിടെ നടക്കുന്നതെന്ന് ചോദിക്കാണ്. അപ്പോൾ മെഡൂസ പറയാണ്, എനിക്കും അറിയില്ല, പക്ഷേ എന്തോ നടക്കാൻ പോകാമെന്ന് എനിക്കും തോന്നുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ ഇപ്പോഴത്തെ നമ്മുടെ ക്യാപ്റ്റൻ മാർവൽ വേഴ്സസ് അയൺമാൻ ഭയങ്കര ബ്രഹ്മാണ്ടായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഫൈറ്റിൻ്റെ ഇടയ്ക്ക് താഴെ നിന്ന് മൈൽസ് മൊറാൽസ് വിളിച്ചു പറയാണ്, മിസ്റ്റർ സ്റ്റാർക്ക് നിങ്ങളൊന്ന് നിർത്ത്, എനിക്ക് വേണ്ടി ആരും തല്ലുകൂടാതെ എന്ന് വിളിച്ചു പറയാണ്. അപ്പോൾ ക്യാപ്റ്റൻ മാർവൽ നമ്മുടെ ടോണി സ്റ്റാർക്കിനോട് പറയാണ്, നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ടോണി, ഇനിയൊരു ഫൈറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എൻ്റെ സകല പവേഴ്സ് എടുത്ത് നിന്നെ ഫൈറ്റ് ചെയ്യുന്ന, ഈ വിധി നീ തന്നെ വരുത്തി വെച്ചാണെന്ന് പറയാണ്. അപ്പോൾ ടോണി സ്റ്റാർക്ക് പറയാ, അത് ശരിയാ, പക്ഷേ നീ ഇതിനു മുമ്പ് ചെറിയ മക്കളുടെ മേത്ത് കൈവെക്കില്ലാന്നും കൂടി പറഞ്ഞിരുന്നു, അപ്പോൾ അതെന്താ നീ ചെയ്യുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ താഴെ നിന്ന് നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക, സ്റ്റാർക്ക് കാരൽ രണ്ട് പേരും താഴെ ഇറങ്ങി വാ, എന്താണെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാം, ഒന്ന് താഴെ ഇറങ്ങി വാ എന്ന് പറഞ്ഞ ഒച്ചുണ്ടാക്കുകയാണ്. അങ്ങനെ അയൺമാൻ ഇതൊന്നും കേൾക്കാതെ പുള്ളിയുടെ റോക്കറ്റ് ലോഞ്ചേഴ്സ് എടുത്തിട്ട് ക്യാപ്റ്റൻ മാർവലിനെ അടിക്കുകയാണ്. പക്ഷേ ക്യാപ്റ്റൻ മാർവൽ ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെടുകയാണ്. പക്ഷേ ആ റോക്കറ്റ് ലോഞ്ചേഴ്സ് എല്ലാം നേരെ പോയി നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയുടെ അടുത്ത് പോയി പൊട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ അമേരിക്ക ആ റോക്കറ്റ് ലോഞ്ചേഴ്സിൻ്റെ അടി കൊണ്ട് തെറിച്ചു പോവാണ്. ഇത് കണ്ടിട്ട് അയൺമാൻ ഷോക്കായിട്ട് ഫ്രൈഡേ ക്യാപ്റ്റൻ ഓക്കെ ആണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഫ്രൈഡേ പറയാണ്, വെൽ ഇപ്പോഴത്തേക്ക് കുഴപ്പമില്ല, ക്യാപ്റ്റൻ അമേരിക്കയുടെ വൈറ്റൽസ് ഒക്കെ ഓക്കെ ആണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടത് ടോണി സ്റ്റാർക്ക് വീണ്ടും ക്യാപ്റ്റൻ മാർവലുമായിട്ട് ഫൈറ്റിന് പോവാണ്. അങ്ങനെ ഇപ്പോൾ എന്ത് കാര്യമാണോ നടക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഇവർ ഫൈറ്റ് ചെയ്യുന്നത്, ആ കാര്യം തന്നെ ഏതാണ്ട് നടന്നിരിക്കുകയാണ്. ക്യാപ്റ്റൻ അമേരിക്ക ഏതാണ്ട് മരിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും അവർ കാണാതെ അവർ വീണ്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻ മാർവൽ നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്തേ അടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോഴത്തെ അട്ടിലാൻഡ് ഉളിസിസ് പുതിയൊരു വിഷനിലാണ്. അപ്പോൾ അവിടെയുള്ള മെഡൂസ ചോദിക്കുകയാണ്, ഉളിസിസ് നിനക്ക് കേൾക്കുന്നുണ്ടോ, നമ്മളിപ്പോൾ തന്നെ ആ ഫൈറ്റ് നടക്കുന്ന അങ്ങോട്ട് പോകണം, നമ്മളെല്ലാവരും സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറയണേ. അപ്പോൾ കർണാക്ക് പറയാണ്, നീ കടന്ന് തൊള്ളവർന്നിട്ട് ഒരു കാര്യമില്ല, അപ്പം വേറെ ഏതോ വിഷനിലാണെന്നാണ് തോന്നുന്നത്, നമുക്ക് വേഗം അങ്ങോട്ട് പോയി അവരെ തടയാമെന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഉളിസിസിനെ അവിടെ തന്നെ വിട്ടിട്ട് ആ ഫൈറ്റ് നടക്കുന്ന അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഇപ്പോഴത്തെ നമ്മുടെ അയൺമാനും ക്യാപ്റ്റൻ മാർവലും തമ്മിലുള്ള ഫൈറ്റ് നമ്മുടെ യങ് അവഞ്ചേഴ്സും കാണുകയാണ്. അങ്ങനെ നമ്മുടെ മിസ് മാറായിട്ട് പറയാണ്, മൈൽസ് എവിടെയാണെന്ന് കണ്ടുപിടിച്ചു, വാ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാ യങ് അവഞ്ചേഴ്സിനും ചേർത്ത് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഇപ്പോഴത്തെ നമ്മുടെ മറിയ ഹില്ല് ഈ വിഷയം കൈവിട്ട് പോവാണ്. ഇത് ഇങ്ങനെ തന്നെ വിട്ടാൽ രണ്ടിലൊരാൾ എന്തായാലും സ്റ്റിക്കറാവും. അതിനു മുമ്പേ ഇത് തടയണമെന്ന് പറഞ്ഞിട്ട് മറിയ ഹില്ല് ബാക്കിയുള്ള അൾട്ടിമേറ്റ് മെമ്പേഴ്സിനെ എല്ലാവരും ചേർത്ത് അങ്ങോട്ട് പോവാണ്. ഇപ്പം നമ്മുടെ ഇൻഹ്യൂമൻസ് അൾട്ടിമേറ്റ്സ് യങ് അവഞ്ചേഴ്സ് എല്ലാവരും കൂടി ആ ഫൈറ്റ് നടക്കുന്ന അങ്ങോട്ട് പോവാണ്. ഇത്തവണ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ക്യാപ്റ്റൻ മാർവലിനെയും അയൺമാനെയും സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ വന്ന ഇവരെല്ലാവരും കൂടി താഴെ നിന്ന് കടന്ന് നിലവിളിക്കുകയാണ് ഈ ഫൈറ്റൊന്ന് നിർത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ആര് കേൾക്കേ, ക്യാപ്റ്റൻ മാർവലും മരണം അടിയെടുക്കുകയാണ് അയൺമാനെ. പക്ഷേ അയൺമാനും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല, പുള്ളിയും തിരിച്ചടിക്കുകയാണ്. അങ്ങനെ കാർണാക്ക് പുള്ളിയുടെ പവേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്പൈഡർമാൻ ആ ഷീൽഡിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. അതിൽ നിന്ന് പുറത്തു വന്നതും അപ്പം തന്നെ സ്പൈഡർമാൻ വല വിട്ട് നമ്മുടെ അയൺമാൻ്റെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മുടെ നോവ, ബ്ലൂ മാർവൽ, മെഡൂസ, അങ്ങനെ പറക്കാൻ കഴിയുന്ന എല്ലാവരും ചേർത്ത് നമ്മുടെ അയൺമാനും ക്യാപ്റ്റൻ മാർവലിനും പിരിക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ അതിന് മുമ്പ് നമ്മുടെ ക്യാപ്റ്റൻ മാർവൽ അവിടെ ലിമിറ്റ് കടന്ന് അവളുടെ സകല പവേഴ്സ് എടുത്ത് നമ്മുടെ വാർ മെഷീൻ ഹൾക്ക് ബസ്റ്ററിനെ അടിക്കുകയാണ്.
ആ അടി കൊണ്ടൊന്നും അപ്പം തന്നെ ഹൾക്ക് ബസ്റ്റർ തബിട്ട് പൊടിയായി നമ്മുടെ അയൺമാൻ തെറിച്ച് പുറത്തേക്ക് വീഴാണ്. അങ്ങനെ അടി കൊണ്ട് തെറിച്ച് വീണ അയൺമാൻ്റെ ബോധം പോയിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും ആ പുന്നാരം മുകളിൽ ടോണി സ്റ്റാർക്കിനെ അടിക്കാൻ തന്നെയാണ് പോണത്. പക്ഷെ അപ്പം തന്നെ അവിടെ വന്ന് നമ്മുടെ ബ്ലൂ മാർവലി ക്യാപ്റ്റൻ മാർവലിനെ തടയാണ്. അങ്ങനെ അയൺമാൻ അടി കൊണ്ട് വീഴുന്നത് കണ്ടിട്ട് നമ്മുടെ ഉൾവസിസിൻ്റെ പവേഴ്സ് വീണ്ടും എൻഹാൻസ് ആവുകയാണ്. അവൻ ഏതാണ്ട് ഒരു ഫ്യൂച്ചർ സ്റ്റേറ്റിലേക്ക് തന്നെ എത്തിക്കഴിഞ്ഞു. അവൻ്റെ ചുറ്റുമുള്ള എല്ലാം അവൻ മാറ്റാൻ തുടങ്ങാണ്. ഫ്യൂച്ചർ എനർജി എല്ലാ അവഞ്ചേഴ്സിൻ്റെയും എല്ലാ മെമ്പേഴ്സിൻ്റെയും മുകളിൽ അവൻ വീഴുകയാണ്. അങ്ങനെ ഇത് കണ്ടിട്ട് ഒന്നും മനസ്സിലാവാതെ നമ്മുടെ മെഡൂസ ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. അപ്പോൾ ക്യാപ്റ്റൻ മാർവൽ പറയാണ്, എന്തോ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ടൈമിൽ തന്നെ ഉൾവസിസ് പുള്ളി ഒരുപാട് ഫ്യൂച്ചർ സൂപ്പർ ഹീറോസിലേക്ക് പ്രൊജക്ട് ചെയ്യാണ്. സോ ഫ്യൂച്ചറിൽ എന്തൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ള ഓരോ ഫ്യൂച്ചറും അവൻ എല്ലാവരിലേക്കും പ്രൊജക്ട് ചെയ്യാണ്. അങ്ങനെ ആ വിഷൻസ് എല്ലാം എല്ലാ സൂപ്പർ ഹീറോസും കാണുകയാണ്. അതിലൊരു വിഷനിൽ ഏതൊക്കെ ഏലിയൻസ് നമ്മുടെ എർത്തി കിടന്ന് ഫൈറ്റ് ചെയ്യുന്ന പോലെ കാണിക്കുകയാണ്. വേറൊരു ഫ്യൂച്ചറിൽ നമ്മുടെ എക്സ്മെൻസ് എല്ലാവരും ചേർന്ന് സെന്റിനൽസുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ഫ്യൂച്ചറിൽ നമ്മൾ ഓൾറെഡി കണ്ട മൈൽസ് മൊറാൽസ് ക്യാപ്റ്റൻ അമേരിക്ക കൊല്ലുന്ന ആ വിഷം കാണിക്കുകയാണ്. അങ്ങനെ മറ്റൊരു ഫ്യൂച്ചറിൽ നമ്മുടെ ഇൻഹ്യൂമൻസിനെ ഏതൊക്കെ ഏലിയൻ റോബോട്ട്സ് ചേർന്ന് അറ്റാക്ക് ചെയ്യുന്നത് കാണിക്കുകയാണ്. അതിലാണെങ്കിൽ ഒരുപാട് ഇൻഹ്യൂമൻസ് മരിക്കുകയാണ്. വേറൊന്നിൽ നമ്മുടെ അയൺമാൻ തന്നെ ഈവിലായി മാറി എല്ലാ അവഞ്ചേഴ്സിനെയും കൊല്ലുന്ന പോലെ കാണിക്കുകയാണ്. നന്നായി, അവളെയൊക്കെ കൊല്ലണം. അങ്ങനെ വേറൊരു പോസിബിൾ ഫ്യൂച്ചറിൽ നമ്മുടെ അൾട്രോൺ റിട്ടേൺ ആയിട്ട് എല്ലാ വേൾഡും ടേക്ക് ഓവർ ചെയ്ത് നമ്മുടെ അവഞ്ചേഴ്സിനെ എല്ലാം കൊല്ലുന്നത് പോലെയും അത് കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നമ്മുടെ ക്യാപ്റ്റൻ മാർവൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നതും കാണിക്കുകയാണ്. അങ്ങനെ വേറൊരു ഫ്യൂച്ചറിൽ നമ്മുടെ അസ്ഗാർഡിൽ തോർ വേഴ്സസ് ലോക്കി തമ്മിലുള്ള ഒരു ഫൈറ്റ് നടക്കുകയാണ്. ആ ഫൈറ്റിൽ മൊത്തം അസ്ഗാർഡ് നശിക്കുന്നത് പോലെയും കാണിക്കുകയാണ്. ഈ വിഷൻസൊക്കെ ഇപ്പോൾ ഉളിസിസ് മാത്രമല്ലാതെ എല്ലാ സൂപ്പർ ഹീറോസിനും അവൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷൻസൊക്കെ കഴിഞ്ഞതും അപ്പം തന്നെ ഉളിസിസ് പറയാണ്, ഇവിടെ എന്താണ് നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്നെ ആരെങ്കിലും രക്ഷിക്കണേന്ന് വിളിച്ച് പറയാണ്. അപ്പോൾ ഉളിസിസിന് ഒരു സൗണ്ട് കേൾക്കാണ്, നീ ഇപ്പം ഞങ്ങളിൽ ഒരുത്തനായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ ഉളിസിസ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ നമ്മുടെ ഇറ്റേണിറ്റി നിൽക്കുകയാണ്. അങ്ങനെ എറ്റേണിറ്റിയുടെ ബാക്കിൽ എൽഡേഴ്സ് ഓഫ് യൂണിവേഴ്സ് എന്ന് പറയുന്ന എൻട്രോപ്പി ഡെത്ത് ഇവരെല്ലാവരും നിരന്ന് നിൽക്കുകയാണ്. അങ്ങനെ എറ്റേണിറ്റി നമ്മുടെ ഉളിസിസിനോട് പറയാണ്, നീ ഇപ്പോൾ ഞങ്ങളിൽ ഒരുത്തനായി കഴിഞ്ഞിരിക്കുന്നു. തുടക്കത്തിൽ നിന്റെ പവേഴ്സ് ഈ ഭൂമിയെ ഈ റിയാലിറ്റിയെ മാത്രമായിരുന്നു എഫക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിന്റെ പവേഴ്സ് എല്ലാം കുറച്ച് കുറച്ചായി ഇവോൾവ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നീ ഈ മൊത്തം യൂണിവേഴ്സിൽ ഒരാളായി കഴിഞ്ഞിരിക്കുകയാണ്. നിനക്ക് ഈ ഭൂമിക്ക് പുറത്തുള്ള വേറെ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി അറിയണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്ന് ചേരുമെന്ന് പറയാണ്. അങ്ങനെ ഉളിസിസ് നമ്മുടെ എല്ലാ സൂപ്പർ ഹീറോസിനെയും തിരിഞ്ഞു നോക്കി ഇതാണ് ഒരേ വഴിയെന്ന് മനസ്സിലാക്കി മെല്ലെ മെല്ലെ എറ്റേണിറ്റിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ക്യാപ്റ്റൻ മാർവൽ നോ എന്ന് വിളിച്ച് പറയുന്നുണ്ടെങ്കിലും അപ്പോഴേക്ക് ഉളിസിസ് എറ്റേണിറ്റി ആയിട്ട് മെർജായി അവിടുന്ന് മറഞ്ഞു പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞത് നമ്മുടെ എല്ലാ സൂപ്പർ ഹീറോസും എന്തപ്പോൾ ഇവിടെ ഉണ്ടായേ, എന്താ അവിടെ സംഭവിച്ചതെന്ന് അറിയാതെ ഒരു എത്തും പിടിയും കിട്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ താഴെ നമ്മുടെ മൈൽസ് മൊറാൽസ് മടിയിൽ നമ്മുടെ അയൺമാനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കണ്ട് നമ്മുടെ മൈൽസ് ഏതാണ്ട് തകർന്നു പോയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ മാർവൽ മിസ്റ്റർ ബീച്ചിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു അവൻ്റെ പവേഴ്സ് എല്ലാം ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന്, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് എന്നോട് പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബീച്ച് പറയാണ്, ഞങ്ങൾക്ക് അറിയായിരുന്നു അവൻ്റെ പവേഴ്സ് എല്ലാം ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന്, പക്ഷേ ഇത്രയ്ക്ക് അധികമായിട്ട് ഹ്യൂമൻസിനെക്കാളും മുകളിലായിട്ട് അവൻ്റെ പവേഴ്സ് ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് സത്യമായിട്ട് അറിയില്ലായിരുന്നു എന്ന് പറയാണ്. ആണ് ബീസ്റ്റ് വീണ്ടും പറയാണ്, വെൽ ഇത് വെച്ച് ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്, ഫ്യൂച്ചർ ആർക്കും കറക്റ്റായിട്ട് പറയാൻ പറ്റില്ലാന്ന്. അപ്പോൾ തന്നെ ക്യാപ്റ്റൻ മാർവൽ വിഷമത്തോടെ തല താത്തിയിട്ട് ചോദിക്കുകയാണ്, അവൻ ഇനി ജീവനോടെ വരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ബീസ്റ്റ് പറയാണ്, വെൽ തീർച്ചയായിട്ടും അവ അയൺമാനാണ്, അവൻ എന്തായാലും ഇത് തരണം ചെയ്ത് വരുമെന്ന് പറയാണ്. അങ്ങനെ അവരുടെ താഴെ അയൺമാൻ ഒരു റെസ്റ്റിംഗ് ചാമ്പറിൽ ഏതാണ്ട് കോമ സ്റ്റേജിലാണുള്ളത്. അപ്പോൾ തന്നെ ബീസ്റ്റ് പറയാണ്, ഇപ്പോൾ ഇവൻ ജീവനോടെ തന്നെയാണ്, പക്ഷെ ഒട്ടും വൈകാതെ തന്നെ ആ ജീവൻ ഇവൻ്റെ ബോഡിയിൽ നിന്ന് പോവാതെ ഞാൻ സംരക്ഷിക്കുന്നു പറയാണ്. അപ്പോൾ ക്യാപ്റ്റൻ മാർവൽ തല കുനിച്ചിട്ട് പറയാണ്, ഇതെല്ലാം ഞാൻ കാരണമല്ലേ, പക്ഷെ അയൺമാൻ അല്ലേ എന്നെ ആദ്യം അടിച്ചെന്ന് ചോദിക്കുകയാണ്, ഇവളെന്താ ചെറിയ കുട്ടിയാണോ, നീ ഒരു സൂപ്പർ ഹീറോ ആടിപ്പൂല്ലേ. അപ്പോൾ തന്നെ ബീസ്റ്റ് പറയാണ്, വെൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ കേരൽ, സത്യം പറഞ്ഞാൽ അവൻ നിന്നെ എതിർത്ത് ഫൈറ്റ് ചെയ്യായിരുന്നില്ല, നിന്നെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യാൻ വേണ്ടിയാണ് അവൻ ഫൈറ്റ് ചെയ്തതെന്ന് പറയാണ്. അപ്പം തന്നെ നമ്മുടെ ബീസ്റ്റ് പറയാണ്, അതെ ഞാൻ അവൻ്റെ ആ പൊട്ടി പൊളഞ്ഞ ഹൾക്ക് ബസ്റ്റർ എല്ലാം ചെക്ക് ചെയ്തിരുന്നു, നിന്നെ കൊല്ലാൻ വേണ്ട ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അവൻ അതൊന്നും യൂസ് ചെയ്തില്ല, കാരണം അവൻ നിന്നെ കൊല്ലാനല്ല വന്നത്, ജസ്റ്റ് നിന്നെ കൺവിൻസ് ചെയ്യാൻ മാത്രമാണ് വന്നത്. നിനക്കറിയാമോ അവൻ നിന്നെ വിശ്വസിച്ചിരുന്നു, നീ ചെയ്യുന്നതെല്ലാം നന്മയ്ക്ക് വേണ്ടിയാണെന്ന് അവനും അറിയായിരുന്നു, പക്ഷേ നിനക്കറിയാലോ നമ്മളെല്ലാവരും ഇപ്പോഴാണ് ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുന്നത്, പക്ഷെ അവൻ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും എപ്പോഴും ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുന്ന ഒരുത്തനായിരുന്നു, അതുകൊണ്ടാണ് അവൻ നിന്നെ സപ്പോർട്ട് ചെയ്യാതിരുന്നതെന്ന് പറയാണ്. അവനും അത് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ആ ഇൻഹ്യൂമൻ്റെ പവേഴ്സ് വെച്ചിട്ട് എല്ലാവരും ഒരുപാട് തെറ്റുകൾ തടഞ്ഞു നിർത്തിയേനെ, പക്ഷേ നിനക്ക് ശേഷം വരുന്നവരോ അതങ്ങനെ തന്നെ ചെയ്യണം നിർബന്ധമുണ്ടോ, അവരവൻ്റെ പവേഴ്സ് തെറ്റായിട്ട് ഉപയോഗിച്ചാലോ, ഈ കാര്യം നീ ആലോചിച്ചില്ല പക്ഷെ ടോണി സ്റ്റാർക്ക് ആലോചിച്ചു, അതുകൊണ്ടാണ് അവനിപ്പോൾ ഈ കിടക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ ഇത് കേട്ടപ്പോഴാണ് ക്യാപ്റ്റൻ മാർവൽ ശരിക്കും ടോണിയുടെ മനസ്സിൽ എന്തായിരുന്നു എന്ന് തന്നെ മനസ്സിലാവുന്നത്. ഇത് കേട്ടതും ഞാൻ ചെയ്തത് തെറ്റാണോ എന്നാലോചിച്ച് ക്യാപ്റ്റൻ മാർവൽ കരയാൻ തുടങ്ങുകയാണ്. അങ്ങനെ കേരളിൻ്റെ ഒരു വോയിസ് വെക്കുകയാണ്, ഹായ് കേരൽ. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ഹോക്കൈ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ കേരൾ ചോദിക്കുകയാണ്, ഇത്രയും നേരം ഇത്രയും വലിയൊരു ഫൈറ്റ് നടക്കുമ്പോൾ നീ എവിടെ പോയിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുകയാണ്.
വെൽ, ഞാനൊന്ന് പുറത്ത് പോയിരിക്കുകയായിരുന്നു. നിനക്കെന്നെ അറിയാലോ ഞാൻ വളരെ വലിയൊരു തെറ്റ് ചെയ്തിരിക്കുകയാണെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ കുറച്ച് ഫേമസ് ആണെന്നും കൂടി അറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ബ്രേക്ക് എടുത്ത് പോയിരിക്കുകയായിരുന്നു എല്ലാത്തിൽ നിന്നും ഒഴിവാകാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അവഞ്ചർ തന്നെ ഞാനായിരിക്കും. കാരണം പോസിറ്റിവിറ്റിയേക്കാളും നെഗറ്റിവിറ്റി ആണല്ലോ ആൾക്കാർക്ക് ഇഷ്ടമെന്ന് പറയുകയാണ്. പക്ഷേ ഞാൻ ഫേമസ് ആണെന്ന് കരുതി ഞാൻ അഭിമാനിക്കുന്നതല്ല. ആ കാര്യം ആലോചിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും കരഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ അവസ്ഥ നിനക്ക് വന്നൂടാ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യവും നീ ശ്രദ്ധിച്ചു കേട്ടോ. നിനക്ക് ആവശ്യപ്പെടുന്ന പറയാണ്. അങ്ങനെ ഒരു സീക്രട്ട് ഹോക്കോയ് ക്യാപ്റ്റൻ മാർവലിനോട് പറയാണ്. സത്യം പറഞ്ഞാൽ ആ സീക്രട്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഇഷ്യൂലും പറയുന്നില്ല അതെന്താണെന്ന്. എന്നോട് ചോദിക്കല്ലേ പ്ലീസ്. പിന്നെ കാണിക്കുന്നത് വൈറ്റ് ഹൗസ് ആണ്. നമ്മുടെ ക്യാപ്റ്റൻ മാർവൽ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ പ്രസിഡന്റിനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രസിഡന്റ് കാരലിനോട് ചോദിക്കാണ്, ആർ യു ഓക്കെ? അപ്പോൾ കാരൽ പറയാണ്, യെസ് സർ ഐ ആം ഫൈൻ. അല്ല, എന്നെ എന്തിനാണ് കാണുന്നതെന്ന് പറഞ്ഞു ചോദിക്കുകയാണ്. അപ്പോൾ പ്രസിഡന്റ് പറയാണ്, വെൽ നിന്നെ അഭിനന്ദിക്കാൻ തന്നെ, വളരെ വലിയൊരു യുദ്ധം തന്നെ നടന്നിരിക്കുകയാണ്. അത് നീ സ്മൂത്തായി ഹാൻഡിൽ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയാണ്. ആർക്ക് ഇഷ്ടപ്പെട്ടു? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പോടി പെണ്ണുമ്പളെ. അങ്ങനെ പ്രസിഡന്റ് ചോദിക്കുകയാണ്, വെൽ ആ ഇൻഹ്യൂമൻ ഇപ്പോൾ എവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ക്യാപ്റ്റൻ മാർവൽ പറയാണ്, അവനിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല സാർ എന്ന് പറയാണ്. അപ്പോൾ പ്രസിഡന്റ് ചോദിക്കുകയാണ്, വെൽ നമ്മുടെ സൂപ്പർ ഹീറോ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ക്യാപ്റ്റൻ മാർവൽ പറയാണ്, വെൽ സാർ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പേര് ഇപ്പോഴും അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്പൈഡർമാനെ കാണിക്കുകയാണ്. സ്പൈഡർമാൻ ആവട്ടെ ഓൾറെഡി ക്യാപ്റ്റൻ അമേരിക്കയെ കൊല്ലുന്ന പോലെ ഒരു വിഷം കണ്ടു. പിന്നെ പുള്ളിയുടെ കയ്യിൽ തന്നെ പുള്ളിയുടെ ഫേവറേറ്റ് സൂപ്പർ ഹീറോ അയൺമാൻ ഏതാണ്ട് മരിക്കുന്നതും കണ്ടു. അതുകൊണ്ട് തന്നെ സ്പൈഡർമാൻ ആ ദുഃഖത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല. പിന്നെ ഒരുപാട് പേര് ഇപ്പോൾ മാറാനും തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഗാർഡിയൻസിനെ കാണിക്കുകയാണ്. ഗാർഡിയൻസ് ആണെങ്കിൽ ഇപ്പോൾ ഷിപ്പും പോയി ഇപ്പോൾ അൾട്ടിമേറ്റ് ടീമിൽ ഒരാളാവാൻ വേണ്ടി നോക്കുകയാണ്. വേറെ ഒരുപാട് പേർക്ക് ഈ ഫൈറ്റ് മൂലം എന്താണ് അവർ ചെയ്യേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ യങ് അവഞ്ചേഴ്സിനെ കാണിക്കുകയാണ്. വേറെ കുറച്ച് പേർക്ക് എന്താ ശരിക്കും ചെയ്യേണ്ടതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക ആൻഡ് ഷീ ഹൾക്കിനെ കാണിക്കുകയാണ്. ഷീ ഹൾക്ക് ഓഫ് കോഴ്സ് ബ്രൂസ് ബാനർ മരിച്ച ആ സങ്കടത്തിൽ നിന്ന് ഇതുവരെ പുറത്തു വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ക്യാപ്റ്റൻ അമേരിക്ക ആവട്ടെ തൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ടുകളിൽ ഒരാളായ ടോണി സ്റ്റാർക്കിനെ ഏതാണ്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സോ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവഞ്ചേഴ്സ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ നടുവിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷേ എന്നാലും ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ നമ്മുടെ റീറി വില്യംസിനെ കാണിക്കുകയാണ്. അവൾ നമ്മുടെ അയൺമാൻ്റെ സൂട്ട് എടുത്തിട്ട് അടുത്ത അയൺമാൻ ആവാൻ വേണ്ടിയിട്ട് അടുത്ത അയൺ ഹാർട്ട് ആവാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഞാൻ നന്മ ചെയ്യുന്നത് ഒരിക്കലും നിർത്തില്ല, ഇനിയും ജനങ്ങൾക്ക് നല്ലതിനു വേണ്ടി പോരാടും എന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ തന്നെ പ്രസിഡന്റ് ചോദിക്കാണ്, വെൽ എന്താ നിൻ്റെ അടുത്ത പരിപാടി? അല്ല നീനെ എന്താ ചെയ്യാൻ പോകുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ ക്യാപ്റ്റൻ മാർവൽ പറയാണ്, വെൽ എനിക്ക് കുറച്ച് ഐഡിയാസൊക്കെ ഉണ്ട് ഫ്യൂച്ചറിനെ പറ്റി എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. പാടച്ചോനെ പിന്നെയും ഫ്യൂച്ചറോ? അങ്ങനെ ഇവിടെ ഈ ഇഷ്യൂ നമ്മുടെ സിവിൽ വാർ 2 കോമിക്സും മൊത്തത്തിൽ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.